നമസ്കാരം. സൗമ്യ സെർട്ട് ഓഫ് കുക്കിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നേക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് ഇടുക്കി സ്റ്റൈൽ ഫിഷ് കറിയാണ്. അതായത് വറുത്തരച്ച് മീൻ മുളകിലിട്ടത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ നോക്കാം. 1/2 കിലോ മീന്, നിങ്ങൾക്ക് ഏത് മീനാ ഇഷ്ടമുള്ള വെച്ച് എടുക്കാം. ദശ കട്ടിയുള്ള മീനോ അല്ലയോ മത്തിയോ അയിലോ ഏതാണെങ്കിലും കുഴപ്പമില്ല, നീ മീനാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ എത്തിക്കുന്നത് കട്ട്ലയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാച്ചും എടുക്കാം. പിന്നെ അതിനായിട്ട് 20 അല്ലി ചെറിയ ഉള്ളി, 10 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പിൻ്റെ ഇല, ഒരു ഇത്രയുള്ളൊരു കഷ്ണം ഇഞ്ചി. അപ്പോൾ അത് ഞാനെല്ലാം സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഉപ്പ്, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ഞാനൊരു 1/2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ വറുത്തരയ്ക്കാനായിട്ട് മുളക് ഞാനൊരു 20 കാശ്മീരി മുളകാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. മറ്റേ മുളകല്ല, കാശ്മീരി മുളകായതുകൊണ്ട് എരിവുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ 20 മുളക് എടുത്തിരിക്കുന്നത്. 3 ടീസ്പൂൺ മല്ലി, അത് റോ മല്ലി, 3 കൊടംപുളി ഞാൻ വൃത്തിയായിട്ട് 2-3 പ്രാവശ്യം കഴുകിയ ശേഷം അത് ഇളം ചൂടുള്ള വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ വരുന്ന രീതിയിൽ വെന്തയം, അതായത് ഉലുവ. കടുക് വറുക്കാനായിട്ട് 1/2 സ്പൂണിന് താഴെ ഉലുവ, 1 സ്പൂണ് കടുക്, പിന്നെ ആവശ്യത്തിനുള്ള എണ്ണ. ഞാൻ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വേറെ എണ്ണ വേണി യൂസ് ചെയ്യാം. പക്ഷെ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് അതിന് കൂടുതൽ സ്വാദ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മൾ ആദ്യത്തെ പ്രോസസ്സ് അപ്പോൾ തുടങ്ങാൻ പോവാണ്. ഞാൻ ഗ്യാസ് ഒന്ന് കത്തിക്കട്ടെ. ഇനി ഇതിലേക്ക് ചൂടാക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന 20 മുളക് ഇട്ട് കൊടുക്കാം. ഇതിലിപ്പോൾ 20 മുളക് ഉണ്ട്. അത് ഒരുപാട് കരിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ കിട്ടിയാൽ മതി, ഇത്ര ആയാൽ മതി. നമുക്ക് ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഇതിൻ്റെ പ്ലേറ്റിലേക്ക് മാറ്റാണ്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന മല്ലി ഇട്ട് കൊടുക്കാം. മല്ലി ഒന്ന് നന്നായിട്ട് ഫ്രൈ ആയി വരട്ടെ. മല്ലി നന്നായിട്ട് നന്നായിട്ട് മണം വരുന്നവരെ ഇത് ലേശം ചോക്ക് ഇതുപോലെ പൊട്ടാനൊക്കെ തുടങ്ങും. അപ്പൊ അതുവരെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പൊ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പൊട്ട പറഞ്ഞ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് കണ്ടോ, ലേശം ലേശം പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കരിയരുത്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. മതി, ഇത് പൊട്ടാൻ തുടങ്ങി. നമുക്കിതിനെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ആ ഉലുവയും പെപ്പർ പൗഡർ, പെപ്പർ ഇല്ലേ, അതായത് കുരുമുളകില്ലേ, കുരുമുളകും ആ ഉലുവയും കൂട്ട് നന്നായിട്ട് ഒന്ന്, അതായത് ഒരുപാട് നേരമൊന്നും ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ഡ്രൈ ആവണ വരെ. ഇത് പൊട്ടാൻ തുടങ്ങി, മതി, ഞാൻ ഓഫ് ചെയ്യണം. അപ്പൊ ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് കണ്ടോ, മുളക് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. നമുക്ക് നമുക്കിപ്പോ പാൻ അരച്ച് മാറ്റി ഒരു ചട്ടി വെക്കാം. തീ മറച്ചു വെക്കാം. ചട്ടിയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അപ്പൊ അതൊന്ന് ജസ്റ്റ് വറ്റാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു 2-3 ടേബിൾ സ്പൂൺ വരുന്ന രീതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. നന്നായിട്ടത് ചൂടാവട്ടെ. ഇതിന് കുറച്ച് എണ്ണ വേണ്ടോ, 2-3 ടേബിൾ സ്പൂൺ എണ്ണ വേണം, അല്ലെങ്കിൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പൊ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 1 സ്പൂൺ കടുകും 1/2 സ്പൂണിന് താഴെ എടുത്തിട്ടുള്ള വെന്തയും, ഒരു 5-6 മണി വെന്തയം അത്ര എടുത്തിട്ടുള്ളു. അപ്പൊ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരണം.
നമ്മളിപ്പോ ഉണ്ടാക്കുന്നത് മൂന്നാമത്തെ സ്റ്റൈൽ മീൻ മുളകിട്ടതാണ്. രണ്ടെണ്ണം ഓൾറെഡി ഉണ്ടാക്കിയിട്ടുണ്ട്, അതായത് ആലപ്പുഴ സ്റ്റൈലും പിന്നെ പത്തനംതിട്ട സ്റ്റൈലും. അപ്പോൾ രണ്ട് രീതിയിലുള്ള മീൻ മുളകിട്ട് ഞാൻ ഓൾറെഡി ഉണ്ടാക്കിയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇത് മൂന്നാമത്തെ വെറൈറ്റിയാണ്. ഇതിലൊക്കെ ഈ നാല് വെറൈറ്റിയിലും, അതായത് പത്തനംതിട്ടയും ആലപ്പുഴയും ഇടുക്കിയും കോട്ടയും, അപ്പൊ ഈ നാല് മീൻകറികൾക്കും കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട് കേട്ടോ. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് ഇതിലേക്ക് വെളുത്തുള്ളി, ചെറിയ ഉള്ളി, രണ്ടിട്ട് ഓർത്തിട്ടുള്ളതാണ്. ഇതിന്റെ കൂടെ തന്നെ ഇഞ്ചി, കറിവേപ്പിന്റെ ഇല, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴിക്കുക. നന്നായിട്ട് ചോന്ന് വരണം, പക്ഷെ കൃത്യമാവാൻ പാടില്ല, മുരിയാൻ പാടില്ല. നന്നായിട്ട് ചോന്ന് ഒന്ന് എല്ലാം കൂടെ യോജിച്ച് വരുന്ന ഒരു പരിവുണ്ടല്ലോ, അതുപോലെ ആവണം. നിങ്ങൾക്ക് വേണമെങ്കിൽ സവോളയും ചേർക്കാം ചെറിയ ഉള്ളിക്ക് പകരം, പക്ഷെ ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് അതിന്റെ ടേസ്റ്റ്. പിന്നെ കുറച്ച് കളറും ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പൊ നന്നായിട്ട് കളറൊക്കെ ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സമയത്ത് ഇതിലേക്ക് മഞ്ഞപ്പൊടി ഉപ്പിട്ട് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ടുണ്ട് മഞ്ഞപ്പൊടിയുടെ ആ ഒരു പച്ച മണം പോവും വേണം. അതുപോലെ തന്നെ ഉപ്പിട്ട് കൊടുത്തുകൊണ്ട് ഇപ്പൊ നന്നായിട്ട് പെട്ടെന്ന് വഴങ്ങി കിട്ടുകയും ചെയ്യും. കണ്ടോ, ഇപ്പൊ നന്നായിട്ട് വഴങ്ങി വരുന്നുണ്ട്. അതിന്റെ ആ അളവൊക്കെ ഒന്ന് കുറഞ്ഞു. നന്നായിട്ട് യോജിച്ച് വരുന്നുണ്ട്. ഇത് കണ്ടോ, ഉള്ളിയൊക്കെ കണ്ടോ എങ്ങനെയായി കണ്ടോ, ഇതുപോലെ ആവണം. ഈ ഒരു സ്റ്റേജില് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന മല്ലി മുളകും കുരുമുളകും ഉരുവിയും കൂടെ അരച്ചു വെച്ചിരിക്കും. അപ്പൊ അത് ഈ കോഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ആക്ച്വലി നമ്മള് ഒരു പ്രാവശ്യം വഴറ്റിയതാണ്, അപ്പൊ ഇനി വഴറ്റേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയ ശേഷം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അരച്ച മിക്സ് ചെയ്യുന്നുണ്ടല്ലോ, അതിന്റെ കുറെ മസാല ബാലൻസ് ഉണ്ടാവും. അപ്പൊ അതിന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്നും കൂടി കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഉണ്ടാവും, ആ വെള്ളം കിട്ടുമല്ലോ. അപ്പൊ അതാണ് ഞാനിപ്പോ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇത് നല്ല കട്ടിയുള്ള മീൻ കറി ആയിരിക്കും കേട്ടോ, നമ്മൾ വറുത്തരയ്ക്കുന്നതുകൊണ്ടേ നല്ല ടേസ്റ്റും ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറൊരു രീതിയിലും ചെയ്യാം, അതായത് ഉലുവിയും കുരുമുളകും അങ്ങനെ വറുത്തിട്ട് അരയ്ക്കാതെ അവസാനം കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പാപ്പൊടിയും ചേർത്ത് കൊടുത്താലും മതി. രണ്ട് രീതിയിൽ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് ഉലുവിയും കുറച്ച് കുരുമുളകും അല്ലേ ഉള്ളൂ, അപ്പൊ അത് പൊടിച്ചെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഒരുമിച്ചിട്ട് അരയ്ക്കും. അപ്പൊ ഈ ഗ്രേവിൽ കടന്നിട്ട് തന്നെ ഇപ്പോ ഇഞ്ചിയൊക്കെ നന്നായി സ്മൂത്ത് ആയിട്ടുണ്ടാവും. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് എണ്ണ ഒന്ന് തെളിഞ്ഞു വരട്ടെ. ഇപ്പൊ എനിക്ക് എണ്ണ കാണാൻ പറ്റുന്നത് കണ്ടോ, എണ്ണ തെളിഞ്ഞു വരുന്നത് കണ്ടോ, ഈ സൈഡിലൊക്കെ കാണാൻ പറ്റുന്നുണ്ട് എനിക്ക് കേട്ടോ. എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്റ്റേജില് നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ എടുത്തുവെച്ചിരിക്കുന്ന ആ കുടമ്പുളി ഉണ്ടല്ലോ,
അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്ക് ഒരിക്കൽ മീൻ ചേർക്കാം. കേട്ടോ, അത്യാവശ്യം നല്ല കൊഴുപ്പുണ്ട് മീൻ കറിക്ക്. അപ്പോൾ ഇതുപോലെ അരിക്കണം. കാശ്മീരി മുളക് പൊടി അരച്ചിരിക്കുന്നതുകൊണ്ട് നല്ല കളറും കിട്ടും. ഞാൻ പിരിയമുളക് അടുത്തിരിക്കുന്നത്, ചില കടകളിലൊന്നും പിരിയമുളക് വാങ്ങിക്കാൻ കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി അവൈലബിൾ അല്ലേ, അപ്പോൾ അതിട്ടാലും മതി. എന്നിട്ട് നമ്മൾ വറുത്തരയ്ക്കുമ്പോൾ കുറച്ച് സ്പൈസി ആയിട്ടുള്ള മുളക് ഇട്ടത്, നമ്മുടെ സാധാരണ മുളക്, അതൊരു അഞ്ചാറെണ്ണം വറുത്തരച്ചിട്ട് ഒഴിച്ചാലും മതി. പിരിയമുളക് ഇടുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എരിയൂല്ല, എന്നാൽ നല്ല കളർ ഉണ്ടാവും, അതുപോലെ ഗ്രേവിക്ക് നല്ല കൊഴുപ്പുണ്ടാവും. ഒന്ന് തിളച്ച് വരട്ടെ. ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുക. ഒരു പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, ഇനി ഇളക്കരുത്. അത് ഇനി വേണമെങ്കിൽ ചട്ടിയോടെ എടുത്ത് ഇളക്കാന്നേ ഉള്ളൂ, അല്ലെങ്കിൽ ആ മീനിന്റെ അതൊക്കെ ഉടഞ്ഞു പോവും. ഇതൊരു രണ്ടു മൂന്ന് മിനിറ്റ് നന്നായി തിളക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം. അപ്പോ ഇത്രയും ആയാ മതി. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അടച്ച് വെച്ച് രണ്ടു മിനിറ്റ് വേവിക്കാം കേട്ടോ. അപ്പോ ഓൾറെഡി വെന്തിട്ടുണ്ടാവും മീനൊക്കെ. അപ്പൊ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിനി ഗ്യാസ് ഓഫ് ചെയ്യണം, എന്നിട്ട് ഇതൊന്ന് അടച്ച് വെക്കണം. നമുക്കിതൊരു ഇന്ന് ഉണ്ടാക്കിയാൽ നാളെ യൂസ് ചെയ്യാൻ പറ്റും, ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നാളെ ഉച്ചയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോഴാണ് ശരിക്കും കൂടുതൽ ടേസ്റ്റ് കിട്ടുക. മീനിലൊക്കെ നന്നായിട്ട് ഉപ്പും മുളകൊക്കെ പിടിച്ചിട്ട് ഒന്ന് സെറ്റ് ആവുന്നത് നാളേക്ക് ശരിയാവുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രാത്രി കഴിക്കാം, പക്ഷെ ആ മീനിലൊന്നും ഉപ്പ് പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സും ഫാമിലി ഒക്കെ ആയിട്ട് ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന പുതിയ പുതിയ റെസിപ്പീസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ ഞാൻ ഇന്നാൾ ഒരാളോട് സംസാരിച്ചപ്പോൾ അവരെന്നോട് ചോദിച്ചു സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ പോകില്ലേ ചോദിച്ചു. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസയൊന്നും പോകില്ല. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. നാളെ ഒരു പുതിയ റെസിപ്പിയായിട്ട് കാണാം. ഇതുവരെ ടാറ്റാ ബൈ ബൈ. സീ യു.